നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ബോട്ടിൻ്റെ ടർബോ ആണ്. അത് വൈചായ് എന്ന് പറയുന്ന ഒരു എഞ്ചിൻ്റെ ആണ്, ചൈനയുടെ ആണ് ആ സാധനം. നമ്മളത് ചൈന കിറ്റാണ് മാറാൻ പോകുന്നത്. നമ്മൾ കിറ്റാണ് ഇൻസർട്ട് ചെയ്യുന്നത് എന്ന്. അപ്പോൾ നമ്മൾ കിറ്റ് ഇടുന്നതിലേക്ക് പറയും. അതിനകത്ത് നമുക്ക് K27 കിറ്റ് ഇതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. നമ്മൾ റിങ്സ് ഇതിനകത്ത് നമ്മൾ ഇൻസർട്ട് ചെയ്തു, രണ്ടിലും ഇൻസർട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ കംപ്രസർ സൈഡിലേക്കും ഈ ടർബൈൻ സൈഡിലേക്കുള്ള റിങ്സ് രണ്ടിൻ്റെ നമ്മൾ ഈ രണ്ട് റിങ്സാണ് വരുന്നത്. നമ്മൾ ഇൻസർട്ട് ചെയ്തു. ഇനി അടുത്ത നമ്മൾ ബുഷാണ് ഇതിനകത്ത് ഇടേണ്ടത്. ബുഷ് നമ്മൾ ചെക്ക് ചെയ്യേണ്ടതുണ്ട് ആദ്യമേ. ഓക്കെ നമ്മൾ ബുഷാണ് ആദ്യമേ ചെയ്യുന്നത്. അടുത്ത ബുഷ് നമ്മൾ ഇൻസർട്ട് ചെയ്തു. ലോക്കാണ് നമ്മൾ ഇടുന്നത്. ഒരു സീലിംഗ് കപ്പാണ് ഇത് വരുന്നത്. അടുത്ത നമ്മൾ റിങ്സ് ഇതിൽ ഇൻസർട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതിനകത്തോട്ട് ഇടുകയാണ് ചെയ്യുന്നത്. ഒരു സ്പൈസർ വാഷറാണ് ഇതിനകത്ത് ഇടുന്നത്. അടുത്ത ഒരു ത്രസ്റ്റ് വാഷറാണ്. ഒരു ലോക്കിംഗ് പ്ലേറ്റ് ഉണ്ട്. റിങ്സ് ഇതിനകത്ത് ഇൻസർട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഈ പിസ്റ്റൺ നമ്മൾ ബാക്ക് പ്ലേറ്റിലേക്ക് ഇൻസർട്ട് ചെയ്യുകയാണ്. ഒരു റബ്ബർ ഓറിങ് വരും ബാക്ക് പ്ലേറ്റിൽ. നമ്മൾ ബാക്ക് പ്ലേറ്റിൽ റബ്ബർ ഓറിങ് ഇൻസർട്ട് ചെയ്തു. ഇനി നമ്മളിത് ഈ കോറിലേക്ക് ഇടുകയാണ്. നമ്മൾ ഫൈനൽ ടൈറ്റ് ചെയ്തു. ഇനി നമ്മൾ കംപ്രസർ വീലാണ് ഇതിനകത്ത് അടുത്തത് നമ്മൾ ഇൻസർട്ട് ചെയ്യാനുള്ളത്. കംപ്രസർ വീലാണ് നമ്മളിപ്പോൾ ഇൻസർട്ട് ചെയ്തത്. ഓക്കെ, എൻഡിനായിട്ടാണ് ആൻറ്റി ക്ലോക്ക് വൈസ് ആണ് വരുന്നത്. ഇതൊരു ഓറിങ് ഉണ്ടായിരുന്നു, നമ്മൾ ഓറിങ്ങിൽ ഇട്ടിട്ടുണ്ട്. കംപ്രസർ സൈഡ് ബോഡിയിലേക്കാണ് അത് സെറ്റ് ആവുന്നത്.
ഓക്കെ. കംപ്രസർ ബോഡിയിലേക്ക് നമ്മൾ കോർ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് ഇനി നമുക്ക് എക്സോസ്റ്റിനകത്തോട്ട് സെറ്റ് ചെയ്യുന്നതിനാണ്. ഓക്കെ, കോർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് എക്സോസ്റ്റിലേക്ക് നമ്മൾ ഇൻസേർട്ട് ചെയ്യുകയാണ്. ഓക്കെ, ഓയിൽ ഫില്ലിങ് കഴിഞ്ഞു. ഇനി നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നതിൻ്റെ മാത്രം ബാക്കിയുള്ളതാണ്. വൈച്ചൈ എന്ന് പറയുന്ന ഒരു ചൈനയുടെ എഞ്ചിനാണ്. ഈ ബോട്ടിൽ വരുന്നതാണ്. ഇതിന് ടർബോയുടെ കിറ്റാണ് നമ്മൾ മാറിയത്. കിറ്റ് മാറി നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, താങ്ക് യു.